Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനനാഞ്ജനാശലാകേ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുഖതാന്തി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവം ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാനിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹനവമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായ ദേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരതിഷേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे. गुरुवे गौरचंद्राय राधिकाय दत्ताय कृष्णाय कृष्ण भक्ताय भक्ताय नमो नमः. श्रील प्रभुपाद की जय. गुरु महाराज की जय. निताय गौर प्रेमानंदे. हरे हरे कृष्ण. मदेग बंधु मत्संगिन मद्गुरो मन्महादना मन्निष्ठारग मद्भाग्य मदानंदा नमोस्तुते. सुंदराय श्रीमद् भागवतम की जय. श्रीमद् भागवतम तृतीय स्कंद 15 अध्यायम श्लोकम 17. ओम नमो भगवते वासुदेवाय, ओम नमो भगवते वासुदेवाय, ओम नमो भगवते वासुदेवाय. वैमानिकासलनाशरितानि यत्र गायन्ति लोकस्य मलस्य पणानि भर्तु. अन्तर्जलेनु विकसन् मधु माधवीनां गन्धेन गण्डित दियोप्या नीलं क्षिपन्तः. वैमानिकासलनाशरितानि यत्र गायन्ति लोकस्य मलस्य पणानि भर्तु. अन्तर्जलेनु विकसन् मधुमाधवीनां गन्धेन गण्डित दियोप्यनिलं क्षिपन्तः. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. വൈമാനികാസലനാശരിതാനി യത്ര ഗായന്തി ലോകശമലശപണാനി ഭർത്തു.
അന്തർജലേനു വികസൻ മധുമാധവീന അന്തർജലേന വികസൻ മധുമാധവീന ഗന്ധേന ഗണ്ഡിതദിയോപ്യനിലം ക്ഷിപന്തഃ വൈമാനികാസലനാശ്ചരിതാനി യത്ര ഗായന്തി ലോകശമലശപണാനി പർത്തുഃ അന്തർജലേനു വികസൻ മധുമാധവീനാം ഗന്ധേന ഗണ്ഡിത നിയോപ്യനിലം ക്ഷപന്തഃ ഹരേ കൃഷ്ണ. ജയജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈമാനികാസ്തലലനാചരിതാനി യത്ര ഗായന്തി ലോകശമലക്ഷപണാനി ഭർത്തുഃ അന്തർജലേന വികസൻ മധുമാധവീനാം ഗന്ധേന ഖണ്ഡിതധിയോപ്യനിലം ക്ഷിപന്തഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈമാനികാസലലനാശ്ചരിതനിലയത്ര ഗായന്തി ലോകശമല ക്ഷപണാദി വർത്തുഃ അന്തർജലേന്ദു വികസന മധുമാധവീന ഗണ്ഡേന ഗണ്ഡിത ദിയോഭ്യനിലയ ക്ഷിപതന്തഃ. ഹരേ കൃഷ്ണ പ്രഭുജി. മാലതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈമാനികാസലനാസരിതാനി യത്ര ഗായന്തി ലോകശമലക്ഷപണാനി ഭർത്തുഃ അന്തർജലേന വികസൻ മധുമാധവീനാം ഗന്ധേന ഗണ്ഡിതയോപ്യനിലം ക്ഷിപന്തഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിഷ്ണു പ്രിയദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈമാനികസലനാചരിതാനി യത്ര ഗായന്തി ലോകശമലക്ഷപണാനി ഭർത്തും അന്തർജലേനു വികസൻ മധുമാധവീനാം ഗന്ധേന ഗണ്ഡിതദിയോപ്യനിലം ക്ഷിപന്ത. ഹരേ കൃഷ്ണ പ്രഭുജി. പെട്ടെന്ന് മ്യൂട്ടാക്കാൻ പറ്റില്ല. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈമാനികസലലനാചരിതാനി യത്ര ഗായന്തി ലോകശമലക്ഷപണാനി ഭർത്തുഃ അന്തർജലേനു വികസ മധുമാധവീനാം ഗന്ധേന ഗണ്ഡിത ദിയോപ്യനിലം ക്ഷിപന്തഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈമാനികസലനാചരിതാനി യത്ര ഗായന്തി ലോകശമലക്ഷപണാനി ഭർത്തുഃ അന്തർജലേ അനുവികസത് മധുമാധവീനാം ഗന്ധേന ഖണ്ഡിതദിയോ അഭ്യനിലം ക്ഷിപന്തഃ. ഹരേ കൃഷ്ണ പ്രഭുജി. മാതാജി. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈമാനികാസലനാചരിതാനി യത്ര ഗായന്തി ലോകശമലക്ഷപണാനി ഭർത്തുഃ അന്തർജലേനു വികസൻ മധുമാധവീനാം ഗന്ധേന ഗണ്ഡിതദിയോപ്യനിലം ക്ഷിപന്ത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. അംബുജദേവി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. വൈമാനികാ സലലനാശ്ചരിതാനി യത്ര ഗായന്തി ലോകശമലക്ഷപണാനി ഭർത്തുഃ അന്തർജലേനു വികസൻ മധുമാധവീനാം ഗന്ധേന ഖണ്ഡിത ദിയോപ്യനിലം ക്ഷിപന്തഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി, ഹരേ കൃഷ്ണ മാതാജി. മാതാജിയുടെ ഹാൻഡ് പോയോ? ഔട്ടായി പോയി മാതാജി. കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈമാനികാസാലലനചരിതാനി യത്ര ഗായന്തി ലോകശമലക്ഷപണാനി ഭർതൃ അന്തർജലേനു വികസൻ മധുമാധവീനാം ഗന്ധേന ഖണ്ഡിത ദിയോപ്യനിലം ശിബന്ത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സ്വർണ്ണപ്രഭ മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈമാനികാസലലനാചരിതാനി യത്ര ഗായന്തി ലോകശമലക്ഷപണാനി ഭർത്തുഃ അന്തർജലേനു വികസൻ മധുമാധവീനാം ഗന്ധേന ഖണ്ഡിത ധിയോപ്യനിലം ക്ഷിപന്തഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഗീത ടി മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈമാനികാ സലലനാശ്ചരീതാനി യത്ര ഗായന്തി ലോകശമലക്ഷപണാനി ഭർത്തുഃ അന്തർജലേനു വികസൻ മധുമാധവീനാം ഗന്ധേന ഖണ്ഡിത ദിയോപ്യനിലം ക്ഷിപന്തഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദജി നമ്പൂതിരി മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈമാനികാ സലലനാചരിതാനി യത്ര ഗായന്തി ലോകശമലക്ഷപണാനി ഭർത്തുഃ അന്തർജലേനു വികസൻ മധുമാധവീനാം ഗന്ധേന ഖണ്ഡിത ദിയോപ്യനിലം ക്ഷിപന്തഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഇതിന്റെ വിവർത്തനം ആവർത്തനമൊക്കെ എന്നിട്ട് അടുത്ത ശ്ലോകം മറ്റുള്ളവർക്കൊക്കെ ചൊല്ലിക്കുന്നുണ്ട്. വൈകുണ്ഠ ഗൃഹങ്ങളിൽ വസിക്കുന്നവർ ഭാര്യമാരോടും ഗായക സംഘങ്ങളോടും കൂടി തങ്ങളുടെ വിമാനങ്ങളിൽ എല്ലാ അമംഗളങ്ങളും അകറ്റുന്ന ഭഗവാന്റെ കർമ്മങ്ങളെയും വൈശിഷ്ട്യങ്ങളെയും പാടിപ്പുകെട്ടിക്കൊണ്ട് പറന്നു നടക്കും. ഭഗവാന്റെ മഹത്വങ്ങൾ ആലപിക്കുമ്പോൾ അവർ മധു നിറഞ്ഞ് നറുമണം പരത്തുന്ന മാധവി മലരുകളുടെ സാന്നിധ്യം പോലും മറന്നുപോകും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ചെയ്യും. വൈകുണ്ഠ ഗ്രഹങ്ങൾ സർവൈശ്വര്യ സമ്പൂർണങ്ങളാണെന്ന് ഈ ശ്ലോകത്തിൽ കാണുന്നു. അവിടെ ഉള്ളവർക്ക് തങ്ങളുടെ പ്രിയതമമാരുമൊത്ത് ആധ്യാത്മിക ആകാശത്ത് വിഹരിക്കുവാൻ വിമാനങ്ങളുണ്ട്. അവിടെ വിടർന്നുകൊണ്ടിരിക്കുന്ന മനോഹര പുഷ്പങ്ങളുടെ തേനും സുഗന്ധവും പേറി ഒഴുകി നടക്കുന്ന മന്ദമാരുതനുമുണ്ട്. ഭഗവാന്റെ മഹത്വങ്ങൾ കീർത്തിക്കുന്നതിനിടയിൽ ഇളങ്കാറ്റിന്റെ നനുത്ത ചിനുക്കം പോലും ശല്യമാകിയാൽ വൈകുണ്ഠവാസികൾ ആ മന്ദമാരുതനെ പോലും ഇഷ്ടപ്പെടുന്നില്ല. അവർ തങ്ങളുടെ സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിയേക്കാൾ ഭഗവാനെ മഹത്വപ്പെടുത്തുന്നതിന് പ്രാധാന്യം കൽപ്പിക്കുന്നു. വിടർന്നുകൊണ്ടിരിക്കുന്ന പുഷ്പങ്ങളുടെ സുഗന്ധം ശ്വസിക്കുന്നത് തീർച്ചയായും ഹൃദ്യമായ ആസ്വാദനം തന്നെ. എങ്കിലും വെറും ഇന്ദ്രിയ സുഖ ആസ്വാദനമാണത്. വൈകുണ്ഠവാസികൾ അവരുടെ സ്വന്തം ഇന്ദ്രിയ സുഖത്തിനല്ല, മറിച്ച് ഭഗവാന് വേണ്ടിയുള്ള സേവനത്തിനാണ് പ്രഥമ മുൻഗണന നൽകുന്നത്. ഭഗവാന് വേണ്ടി അതീന്ദ്രിയ ഭക്തിത സേവനം അനുഷ്ഠിക്കുക വഴി നേടാൻ കഴിയുന്ന അതീന്ദ്രിയ ആനന്ദവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ദ്രിയ സംതൃപ്തി കേവലം നിരർത്ഥകമാണ്. സുലഭ്രഭുപാദിക്ക്. ഓക്കെ, 18ാമത്തെ ശ്ലോകം നോക്കാം നമുക്ക്. ഓം നമോ ഭഗവതേ വാസുദേവായ. പാരാവതാന്യവൃതസാരസ ചക്രവാഗാദ്യൂഹംസശുഗതിരി ബർഹിണാം യഹ കോലാഹലോ വിരമതേ ചിരമാത്രമുച്ചേർ ഭൃംഗാദിബേ ഹരികഥാമിവ ഗായമാനേ. പാരാവതാന്യവൃത സാരസ ചക്രവാഗാദ്യൂഹംസശുഗ
തിത്തിരി ബർഹിണാം യാഹ കോലാഹലോ വിരമതി ചിരമാത്രമുച്ചേർ ഭൃംഗാദിപേ ഹരിഗതാമിവ ഗായമാനേ പാരാവധാന്യഭൃതസാരസ ചക്രഭാഗാദ്യാദ്യൂഹംസശുഗതിത്തിരി ബർഹിണാം യാ കോലാഹലോ വിരമതി ചിരമാത്രമുച്ചേർ ഭൃംഗാദിപേ ഹരിഗതാമിവ ഗായമാനേ. നേരത്തെ ചൊല്ലാം, ബാക്കിയുള്ളവർ ചൊല്ലും. ഇവിടെ വൈകുണ്ഠത്തെ കുറിച്ച് വർണ്ണിക്കുന്നതായതുകൊണ്ട് തന്നെ അത് എല്ലാം 4 വരികളുള്ള ശ്ലോകങ്ങളാണ് അല്ലേ. മറ്റു ചിലതൊക്കെ നമ്മൾ 2 ലൈനുള്ളത്. ഓക്കെ, ഗീതാ ടീം മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പാരാവതാന്യഭൃതസാരസചക്രവാഗ ദാത്യൂഹംസശുഗതിത്തിരി ബർഹിണാം യഃ കോലാഹലോ വിരമദേ ചിരമാത്രമുച്ചേത് ഭൃഗാദിപേ ഹരികഥാമിവ ഗായമാനേ. ഹരേ കൃഷ്ണ പ്രഭുജി. നേരത്തെ അൺമ്യൂട്ട് ആക്കാൻ പറ്റിയില്ല പ്രഭുജി. ഹരേ കൃഷ്ണ. സുപ്രഭ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പാരാവതാന്യഭൃതസാരസചക്രവാക ധാത്യൂഹംസശുഗതിത്തിരി ബർഹിണാം കോലാഹലോ വിരമദേ ചിരമാത്രമുച്ചൈർ ഭൃംഗാദിപേ ഹരികഥാമിവ ഗായമാനേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. മാതാജിയുടെ പേര് വിളിക്കുമ്പോൾ നേരത്തെ ഔട്ടായി പോയി. ഓക്കെ, ചൊല്ലിക്കൊള്ളു. ഔട്ടായി പോയി പ്രഭുജി, അത് കിട്ടിയില്ല. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പാരാവതാന്യഭൃതസാരസചക്രവാക ദാത്യൂഹംസാശുകതിത്തിരി ബർഹിണാം യഃ കോലാഹലോ വിരമദേ ചിരമാത്രമുച്ചൈർ ഭൃംഗാദിപേ ഹരികഥാമിവ ഗായമാനേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തനുപ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. പാരാവതാന്യഭൃതസാരസചക്രവാക ധാത്യുഹംസശുകതിത്തിരി ബർഹിണാം യഃ കോലാഹലോ വിരമദേ ചിരമാത്രമുച്ചൈർ ഭൃംഗാദിപേ ഹരികഥാമിവ ഗായമാനേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനന്തര കൃഷ്ണദേവിദാസ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പാരാവതാന്യഭൃതസാരസചക്രവാക ദാത്യൂഹംസശുഗതിത്തിരി ബർഹിണാം യഃ കോലാഹലോ വിരമദേ ചിരമാത്രമുച്ചൈഃ ഭൃഗാദിപേ ഹരികഥാമിവ ഗായമാനേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭ മാതാജി. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പാരാവതാന്യഭൃതസാരസചക്രവാക ദാത്യൂഹംസശുഗതിത്തിരി ബർഹിണാം യഃ കോലാഹലോ വിരമദേ ചിരമാത്രമുച്ചേർ ഭൃംഗാദിപേ ഹരികഥാമിവ ഗായമാനേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സലായ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പാരാവതാന്യഭൃതസാരസചക്രവാക ദാത്യൂഹംസശുഗതിത്തിരി ബർഹിണാം യഃ കോലാഹലോ വിരമദേ ചിരമാത്രമുച്ചേർ ഭൃംഗാദിപ ഹരികഥാമിവ ഗായമാനേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഹരേ വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. പാരാവതാന്യഭൃതസാരസചക്രവാക ദാത്യൂഹംസശുഗതിത്തിരി ബർഹിണാം യഃ കോലാഹലോ വിരമദേ ചിരമാത്രമുച്ചൈർ ഭൃംഗാദിപേ ഹരികഥാമിവ ഗായമാനേ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഭാരതി അമ്മ മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. പാരാവതാന്യഭൃതസാരസചക്രവാക വ്യാത്യൂഹംസശുഗതിത്തിരിബർഹിണാം യഃ കോലാഹലോ വിരമതേ ചിരമാത്രമുച്ചൈർ ശൃംഗാധിപേ ഹരികഥാമിവ ഗായമാനേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഡോക്ടർ വിജയകുമാരി അമ്മ മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. പാരാവതാന്യഭൃതസാരസചക്രവാക ദാത്യൂഹംസശുക തിത്തിരിബർഹിണാം യഃ കോലാഹലോ വിരമത്തെ അചിരമാത്രമുച്ചൈർ ശൃംഗാധിപേ ഹരികഥാമിവ ഗായമാനേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി, ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. പാരാവതാന്യഭൃതസാരസചക്രവാഗാദ്യൂഹംസശുഗതിത്തിരിബർഹിണാം യഃ കോലാഹലോ വിരമത്തെ ചിരമാത്രമുച്ചൈ ഭൃംഗാതിവേ ഹരികഥാമിവ ഗായമാനേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലജി മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. പാരാവതാന്യഭൃതസാരസചക്രവാക ദാത്യൂഹംസ ശുഗതീത്തിരി ബർഹിണാം യഃ കോലാഹലോ വിരമതേ ചിരമാത്രമുച്ചൈർ ശൃംഗാദിവേ ഹരികഥാമിവ ഗായമാനേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗീതാസി മാതാജി, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. പാരാവതാന്യഭൃതസാരസചക്രവാക ദാത്യൂഹംസശുകതിത്തിരിബർഹിണാം യഃ കോലാഹലോ വിരമതേ ചിരമാത്രമുച്ചൈർ ഭൃംഗാധിപേ ഹരികഥാമിവ ഗായമാനേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനിതകുമാരി മാതാജി, ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. പാരാവതാന്യഭൃതസാരസചക്രവാക ദാത്യൂഹംസശുഗതിത്തിരിബർഹിണാം യഃ കോലാഹലോ വിരമതേ ചിരമാത്രമുച്ചൈർ ഭൃംഗാദിപേ ഹരികഥാമിവ ഗായമാനേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സാവിത്രി കൃപേശ്വരി ദേവിദാസി മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പാരാവതാന്യഭൃതസാരസചക്രവാക ദാത്യൂഹംസശുഗതിത്തിരിബർഹിണാം യഃ കോലാഹലോ വിരമതേ അജിരമാത്രമുച്ചൈർ ശൃംഗാദിവേ ഹരികഥാമിവ ഗായമാനേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പ്രതിഭ മാതാജി, ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു, ഹരേ കൃഷ്ണ പ്രഭു, ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. പാരാവതാന്യഭൃതസാരസചക്രവാക ദാത്യൂഹംസശു ശുഗതിത്തിരിബർഹിണാം യഃ കോലാഹലോ വിരമതേ ചിരമാത്രമുച്ചൈർ ഭൃംഗാദിപേ ഹരികഥാമിവ ഗായമാനേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഓക്കെ. ഓക്കെ, പ്രതിഭ മാതാജി ചൊല്ലിയോ? ഹരേ കൃഷ്ണ. ചൊല്ലില്ല. ഓക്കെ, ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. പാരാവതാനുഭൃതസാരസചക്രവാക രാജൂഹംസശുഗതിത്തിരിബർഹിണാം യഃ കോലാഹലോ വിരമതേ ചിരമാത്രമുച്ചൈഃ ഭൃംഗാദിപേ ഹരികഥാമിവ ഗായമാനേ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, ഷാർമിള മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ചൊല്ലിക്കോളൂ. പാരാവതാന്യഭൃതസാരസചക്രവാക ദാത്യൂഹംസശുഗതിത്തിരിബർഹിണാം യഃ കോലാഹലോ വിരമതേ ചിരമാത്രമുച്ചൈർ ഭൃംഗാദിപേ ഹരികഥാമിവ ഗായമാനേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സീതാരാമനുണ്ണി മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി.
ഓം നമോ ഭഗവതേ വാസുദേവായ പാരാവതന്യഭൃതസാര ചക്രവാക ദാത്യുഹം സശുഗതിത്തി ബഹിർനായാം കോലാഹലോ വിരമതേ ചിരമിത്രമുച്ചൈ ഭൃംഗാദിപേ ഹരികഥാമിവ ഗായമാനേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ പാരാവതാന്യഭൃതസാരസ ചക്രവാഗ ധ്യാതൂഹം സശുഗതീർബർഹിണാം യാ കോലാഹലോ വിരമതേ ചിരമാത്രമുച്ചൈർ ഭൃംഗാദിപേ ഹരികഥാമിവ കായമാനേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാണിഭൂഷിത രേവതി ദേവിദാസ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ പാരാവതന്യഭൃതസാരസ ചക്രവാക ധ്യാതൂഹം സശുഗതിരിബർഹിണാം യാഃ കോലാഹലോ വിരമതേ ചിരമാത്രമുച്ചൈർ ഭൃംഗാതിപേ ഹരികഥാമിവ ഗായമാനേ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ഓക്കെ, തേനീച്ചക്കൂട്ടിലെ രാജാവ് ഭഗവാന്റെ മഹത്വം ഉച്ചസ്ഥായിയിൽ പാടുമ്പോൾ പ്രാവുകളുടെയും കോകിലങ്ങളുടെയും കൊറ്റികളുടെയും ചക്രവാകങ്ങളുടെയും തത്തകളുടെയും മയിലുകളുടെയും അരയന്നങ്ങളുടെയും തിത്തിരി പക്ഷികളുടെയും ആരവങ്ങൾക്ക് താൽക്കാലിക വിരാമം ഉണ്ടാകും. അതീന്ദ്രിയ പക്ഷികൾ ഭഗവത് മഹത്വങ്ങൾ ശ്രവിക്കുന്നതിന് വേണ്ടി സ്വന്തം ആലാപനങ്ങൾ നിർത്തും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. ഈ ശ്ലോകം വൈകുണ്ഠത്തിന്റെ ആത്യന്തിക പ്രകൃതി വെളിപ്പെടുത്തുന്നു. അവിടെയുള്ള പക്ഷികളും മനുഷ്യരും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ആധ്യാത്മിക ആകാശത്തിലെ സാഹചര്യം എന്തെന്നാൽ അവിടെ സർവവും ആത്മീയവും വർണ്ണവൈവിധ്യമെന്നവയുമാണ്. ആത്മീയ വർണ്ണശബളിമ എന്നാൽ എല്ലാം ചൈതന്യമുള്ളവയെന്നർത്ഥം. അവിടെ ചൈതന്യരഹിതമായ ഒന്നുമില്ല. മരങ്ങളും മൈതാനങ്ങളും ചെടികളും പക്ഷിമൃഗാദികളും പോലും കൃഷ്ണാഭവത്തിന്റെ തലത്തിലാണ്. വൈകുണ്ഠ ലോകത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ അവിടെ ഇന്ദ്രിയ സംതൃപ്തിയുടെ ചോദ്യമേ ഉദിക്കുന്നില്ല. ഭൗതിക ലോകത്തിൽ ഒരു കഴുത പോലും സ്വന്തം ശബ്ദത്തിന്റെ സ്പന്ദനം ആസ്വദിക്കുമ്പോൾ വൈകുണ്ഠത്തിൽ മയിലുകളെയും കുയിലുകളെയും ചക്രവാകങ്ങളെയും പോലെ മനോഹരങ്ങളായ പക്ഷികൾ തേനീച്ചകൾ ആലപിക്കുന്ന ഭഗവത് മഹത്വങ്ങളുടെ സ്പന്ദനം ശ്രവിക്കുന്നതിന് പ്രഥമ ഗണന നൽകുന്നു. ശ്രവണ കീർത്തനങ്ങളിലൂടെ ആരംഭിക്കുന്ന ഭക്തിത സേവനത്തിന്റെ തത്വങ്ങൾ വൈകുണ്ഠ ലോകത്തിൽ വളരെ പ്രബലങ്ങളാണ്. പ്രഭുപാദിക്ക് അടുത്തൊരു ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ മന്ദാരകുന്ദകുരവോത് ഫലചമ്പകാർണ പുന്നാഗനാഗബകുളാംബുജപാരിജാതഃ ഗന്ധേർച്ഛിദേ തുളസികാ വരണേന തസ്യാ യസ്മിൻ സ്തപസ്സു മനസോ ബഹുമാനയന്തി മന്ദാരകുന്ദകുരവോത് ഫലചമ്പകാർണ പുന്നാഗനാഗബകുളാംബുജ പാരിജാതഃ ഗന്ധേർച്ഛിദേ തുളസികാ ഭരണേന തസ്യാ യസ്മിൻ തപസ്സു മനസോ ബഹുമാനയന്തി. മന്ദാരം, കുന്തളം, കുരബകം, ഉൽപ്പലം, ചമ്പകം, അരളി, പുന്നാകം, സർപ്പഗന്ധി, ബകുളം, താമര, പാരിജാതം എന്നീ പൂച്ചെടികളെല്ലാം പൂർണ്ണ അതീന്ദ്രിയ സുഗന്ധികളാണെങ്കിലും അവയെല്ലാം തുളസി അനുഷ്ഠിക്കുന്ന തപസ്സിനെ പറ്റി അവബോധമുള്ളവയാണ്. എന്തുകൊണ്ടെന്നാൽ തുളസി ദളങ്ങളാൽ സ്വയം ഹാരമണിയുന്ന ഭഗവാൻ തുളസിക്ക് പ്രത്യേക മുൻഗണന കൊടുക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. തുളസി ദളങ്ങളുടെ പ്രാധാന്യം ഇവിടെ വളരെ വ്യക്തമായി സൂചിപ്പിച്ചിരിക്കുന്നു. തുളസി ചെടികൾക്കും തുളസി ദളങ്ങൾക്കും ഭക്തിയുത സേവനത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. തുളസി ചെടികൾക്ക് ദിനവും വെള്ളം നനയ്ക്കുവാനും ഭഗവത് ആരാധനയ്ക്കായി തുളസി ദളങ്ങൾ ശേഖരിക്കുവാനും ഭക്തന്മാർ ശുപാർശ ചെയ്യപ്പെട്ടിരുന്നു.
ഒരിക്കൽ നാസ്തികനായ ഒരു സ്വാമി അഭിപ്രായപ്പെട്ടു, തുളസിച്ചെടിക്ക് വെള്ളം ഒഴിച്ചിട്ട് എന്ത് പ്രയോജനം? കത്തിരിച്ചെടിക്ക് വെള്ളം ഒഴിച്ചാൽ കുറെ കത്തിരിക്കയെങ്കിലും കിട്ടും, തുളസിച്ചെടിക്ക് നനച്ചിട്ട് എന്ത് കിട്ടാൻ? കൃഷ്ണാബോധം പരിചയമില്ലാത്ത ഇത്തരം വിഡ്ഢികൾ ചിലപ്പോൾ അവരുടെ അറിവ് കൊണ്ട് ജനങ്ങളുടെ ബോധത്തെ താറുമാറാക്കും. ആധ്യാത്മിക ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടുത്തെ ഭക്തന്മാർക്ക് അന്യോന്യം അസൂയയില്ലെന്നുള്ളതാണ്. തുളസിയുടെ മഹാത്മ്യത്തിൽ അവബോധമുള്ള പുഷ്പങ്ങളുടെ കാര്യത്തിൽ പോലും ഇത് ശരിയാണ്. പുഷ്പങ്ങൾക്കും പക്ഷികൾക്കും പോലും ഭഗവാന് വേണ്ടിയുള്ള സേവനത്തെപ്പറ്റി അവബോധമുള്ള ആ വൈകുണ്ഠ ലോകത്തിൽ 4 കുമാരന്മാരും പ്രവേശിച്ചു. ശില പ്രഭുപാദ് കീ ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദരേ. അഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം. ശ്രീചൈതന്യ ഈശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ. പ്രഭുപാദ ഗുരുമരാജ് മുറ്റായ ഗൗരപ്രമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ എടുത്തതിന്റെ ബാക്കി ഉള്ള ശ്ലോകങ്ങളിലും ഇന്ന് പറയുന്നത് വൈകുണ്ഠത്തിന്റെ വർണ്ണനയെ കുറിച്ച് തന്നെയാണ് അല്ലെ. നേരെ പറഞ്ഞു, വൈകുണ്ഠത്തിലുള്ള വൃക്ഷങ്ങളൊക്കെ കൽപ്പവൃക്ഷങ്ങളാണ് അല്ലെ. എന്ത് വേണമെങ്കിലും എപ്പോഴും ലഭിക്കും, അതുപോലെ തന്നെ എപ്പോഴും പുഷ്പിക്കുന്ന പൂക്കളെ കുറിച്ചും അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ പറയുന്നു, വൈകുണ്ഠ ഇന്നത്തെ ആൾക്കാർ കരുതുന്നത് അല്ലെ ഇപ്പൊ അടുത്ത കാലത്താണ് വിമാനങ്ങൾ കണ്ടുപിടിച്ചത് അല്ലെ. എന്നാൽ ഇവിടെ ശ്രീമദ് ഭാഗവതം പറയുന്നു, വൈകുണ്ഠ ഗ്രഹങ്ങളിൽ വസിക്കുന്നവർ ഭാര്യമാരോടും കായിക സംഘങ്ങളോടും കൂടി തങ്ങളുടെ വിമാനങ്ങളിൽ എല്ലാ അമംഗളങ്ങളും അകറ്റുന്ന ഭഗവാന്റെയും കർമ്മങ്ങളുടെയും വൈശിഷ്ട്യങ്ങളെയും പാടിപ്പുകഴ്ത്തിക്കൊണ്ട് പറന്നു നടക്കുന്നു. വിമാനം അന്നു മുതലേ ഉപയോഗിക്കുന്നുണ്ട് അല്ലെ ദേവന്മാരൊക്കെ. നമ്മള് രാവണന് തന്നെ വിമാനമുള്ളതായിട്ട് പറയും അല്ലെ, ദേവന്മാർക്ക് മാത്രമല്ല അസുരന്മാർക്ക്. അപ്പോ അത് ഇന്നത്തെ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയല്ല അല്ലെ. അവരതൊക്കെ കോപ്പി അടിച്ചിട്ട് പുതിയൊരു അതിനൊരു വകഭേദം വരുത്തി. അത്ര തന്നെ ടെക്നോളജിയൊക്കെ പണ്ട് മുതലേ ഉള്ളത് തന്നെയാണ് അല്ലെ. ഇന്നത്തെ ആൾക്കാർ കണ്ടുപിടിച്ച അവരൊക്കെ ഞാൻ കണ്ടുപിടിച്ചു എന്ന് പറയുന്നത് എന്നാൽ ഇതൊക്കെ ദേവന്മാരും മറ്റും എല്ലാം ഉപയോഗിച്ചിരുന്നു എന്ന് പറയും. അപ്പൊ ദേവന്മാരൊക്കെ ആരെക്കുറിച്ചിട്ടാണ്? എല്ലാവരും എന്താ പറയുന്നത്, വൈകുണ്ഠ ഗ്രഹങ്ങളിൽ വസിക്കുന്ന ഭാര്യമാരോടും കായിക സംഘങ്ങളോടും കൂടി തങ്ങളുടെ വിമാനങ്ങൾ. വൈകുണ്ഠത്തിൽ നേരത്തെ പറഞ്ഞ കുണ്ടങ്ങളില്ലാത്തതാണ്, അവിടെയുള്ളവർക്ക് വെറും ഭക്തിത സേവനങ്ങൾ മാത്രമാണ് ഒരേ ഒരു ലക്ഷ്യം അല്ലെ. അങ്ങനെയുള്ള അവരെ തങ്ങളുടെ ഭാര്യമാരോടും അല്ലെ കായിക സംഘങ്ങളോടി തങ്ങളുടെ വിമാനത്തിലെ എല്ലാ അമംഗളങ്ങളും അകറ്റുന്ന, എല്ലാ മോശം കാര്യങ്ങളും എല്ലാം അകറ്റുന്ന ഭഗവാന്റെ ലീലകളെ കുറിച്ചിട്ടും മഹത്വങ്ങളെ കുറിച്ചൊക്കെ പാടിപ്പുകഴ്ത്തിക്കൊണ്ട് പറന്നു നടക്കുന്നു. ഭഗവാന്റെ മഹത്വങ്ങൾ ആലപിക്കുമ്പോൾ അവർ മധു നിറഞ്ഞു നറുമണം പരുന്ന മാധവി മലരുടെ സാന്നിധ്യം പോലും മറന്നുപോകുന്നു. അടുത്ത ശ്ലോകത്തിലും വൈകുണ്ഠ ലോകത്തിന്റെ വിശേഷങ്ങളെ തന്നെ പറയുന്ന അവിടുത്തെ പുഷ്പങ്ങളെ കുറിച്ചൊക്കെ പ്രഭുപാദർ ഭാവാർത്ഥം പറയുന്നു. വൈകുണ്ഠ ഗ്രഹങ്ങൾ സർവൈശ്വര്യ സമ്പൂർണ്ണങ്ങളാണെന്ന് ഈ ശ്ലോകത്തിൽ കാണും. അവിടെയുള്ളവർക്ക് തങ്ങളുടെ പ്രിയതമമാരുമൊത്ത് ആധ്യാത്മിക ആകാശത്ത് വിഹരിക്കുവാൻ വിമാനങ്ങളുണ്ട്. പറയുന്നു ഇന്ദ്രിയ ഇവിടെ ഭൗതിക ലോകത്തിലെ
ഇന്ദ്രിയാസ്വാദനമാണ് അല്ലെ പ്രധാനപ്പെട്ട. എന്നാൽ വൈകുണ്ഠവാസികൾ അവരുടെ സ്വന്തം ഇന്ദ്രിയ സുഖത്തിനല്ല, മറിച്ച് ഭഗവാന് വേണ്ടിയുള്ള സേവനത്തിന് പ്രഥമ മുൻഗണന നൽകുന്നത്. ഭഗവാന് വേണ്ടി അതീന്ദ്രിയ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുക വഴി നേടാൻ കഴിയുന്ന അതീന്ദ്രിയ ആനന്ദവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ദ്രിയ സംതൃപ്തി കേവലം നിരർത്ഥകമാണ്. ഋഷികേശൻ എന്ന് ഭഗവാനെ തന്നെ വിളിക്കും അല്ലെ. ഇന്ദ്രിയങ്ങളുടെ നാഥൻ, ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാന്റെ സേവനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് ഇവിടെ പ്രഭുപാദൻ പറയും. 18ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഒരു തേനീച്ച, അത് തേനീച്ചയിലെ രാജാവ്, തേനീച്ചയുടെ ആ നേതാവ്, അത് ഭഗവാന്റെ മഹത്വങ്ങൾ ഉറക്കെ പാടുന്നു എന്ന് പറയും. അപ്പൊ അത് പാടുന്ന ആ ഭഗവാന്റെ മഹിമകൾ കേൾക്കാനായിട്ട് മറ്റുള്ള എല്ലാ പക്ഷികളും എല്ലാം തന്നെ നിശബ്ദരായിട്ട് അത് കേൾക്കുന്നു എന്ന് പറയും. പറയുന്നു, ആ തേനീച്ച ഭഗവാന്റെ മഹത്വങ്ങൾ പാടുമ്പോൾ മറ്റുള്ള പ്രാവുകളും മയിലുകളും തത്തകളും എല്ലാ ജീവികളും അത് ശ്രവിക്കുന്നു എന്ന് പറയുന്നു. തത്തകളും മയിലുകളും അരയന്യങ്ങളും തിത്തിരി പക്ഷികളും ആരവങ്ങൾക്ക് താൽക്കാലിക വിരാമം ഉണ്ടാകും. ആ അതീന്ദ്രിയ പക്ഷികൾ ഭഗവത് മഹത്വങ്ങൾ ശ്രവിക്കുന്നതിന് വേണ്ടി സ്വന്തം ആലാപനങ്ങൾ നിർത്തും. മറ്റുള്ള അവരുടെ ശബ്ദങ്ങൾ അല്ലെ, ഓരോരോ പക്ഷികൾ ഓരോരോ ശബ്ദങ്ങളുണ്ടാകും. അപ്പൊ അവരുടെ അങ്ങനെയുള്ള ആ ശബ്ദങ്ങളൊക്കെ നിർത്തിയിട്ട് തേനീച്ചയുടെ രാജാവ് പാടുന്ന ഭഗവാന്റെ മഹത്വങ്ങൾ അല്ലെ, കവിമാരും മറ്റുമൊക്കെ വർണ്ണിക്കും അല്ലെ. മൂളിപ്പാട്ട് പാടും തേനീച്ച എന്നൊക്കെ അല്ലെ. തേനീച്ച ഭഗവാന്റെ മഹത്വങ്ങൾ പാടുമ്പോൾ എല്ലാ ജീവികളും എല്ലാ പക്ഷികളും മറ്റും എല്ലാം നിശബ്ദരായി നിന്നുകൊണ്ട് അത് കേൾക്കുന്നു. ഇങ്ങനെയാണ് വൈകുണ്ഠലോകത്തിൽ അല്ലെ. നമുക്കിവിടെ കാണാം സപ്താഹമൊക്കെ നടക്കുമ്പം അല്ലെ, കഥ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും, ഇവിടെ നിന്ന് മൊബൈലിൽ വിളിക്കുന്നുണ്ടാവും, വേറെ ആൾക്കാർ വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടാവും, വേറെ നാട്ടു വർത്താനം പറയുന്നുണ്ടാവും. ഇങ്ങനെയൊക്കെയാണ് അല്ലെ. ഇവിടെ പറയുന്നു വൈകുണ്ഠ ലോകങ്ങളിലുള്ള പക്ഷികൾ പോലും ആ ഭഗവാന്റെ മഹത്വങ്ങൾ കേൾക്കാനായിട്ട് നിശബ്ദരായിട്ട് നിന്നുണ്ട്. അവിടെ പ്രഭുപാദർ പറയുന്നു, എല്ലാ ജീവജാലങ്ങളും എല്ലാ മരങ്ങളും ചെടികളും എല്ലാം പക്ഷിമൃഗാദികളും എല്ലാവരും കൃഷ്ണാഭോഗത്തിന്റെ തലത്തിലാണ് വൈകുണ്ഠത്തിൽ എന്ന് പറയും അല്ലെ. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത് മനുഷ്യരും മറ്റു ജീവികളും മരങ്ങളും ഒന്നും തമ്മിൽ വ്യത്യാസമില്ല, അവരും എല്ലാം വൈകുണ്ഠ ലോകങ്ങളിലുള്ളതെല്ലാം അതീന്ദ്രിയമായിട്ടുള്ളതാണ്. ഭൗതിക ലോകത്തിൽ ഒരു കഴുത പോലും സ്വന്തം ശബ്ദത്തിന്റെ സ്പന്ദനം ആസ്വദിക്കുമ്പോൾ വൈകുണ്ഠത്തിൽ മയിലുകളുടെയും കുയിലുകളുടെയും ചക്രവാകങ്ങളുടെയും പോലെ മനോഹരങ്ങളായ പക്ഷികൾ തേനീച്ചകൾ ആലപിക്കുന്ന മഹത്വങ്ങളുടെ സ്പന്ദനം ശ്രവിക്കുന്നതിന് പ്രഥമ മുൻഗണന നൽകുന്നു. ശ്രവണ കീർത്തനങ്ങളിലൂടെ ആരംഭിക്കുന്ന ഭക്തി സേവനത്തിന്റെ തത്വങ്ങൾ വൈകുണ്ഠ ലോകത്തിൽ വളരെ പ്രബലങ്ങളാണ്. ഇവിടെ ഒരു കഴുത പോലും അത് വിചാരിക്കുന്നു, ശബ്ദം ഉണ്ടാക്കിയിട്ട് എൻ്റെ പാട്ട് മനോഹരമായിട്ടുള്ളതാണെന്ന് വിചാരിക്കുന്നു അല്ലെ. ഇപ്പോ വൈകുണ്ഠ ലോകങ്ങളിലുള്ള എല്ലാ ജീവികളും മയിലുകളും തത്തകളും കുയിലുകളും എല്ലാം മനോഹരമായിട്ട് പാടും. എങ്കിലും അവർ അത് നിർത്തിക്കൊണ്ട് തേനീച്ചകൾ പാടുന്ന ഭഗവാന്റെ ആ മഹത്വങ്ങൾ കേൾക്കുന്നതിനായിട്ട് ശ്രദ്ധയോടെ നിന്നു. അതിൽ പറയുന്നു, ശ്രവണം അല്ലെ, കീർത്തനം, ഇതാണ് ഭക്തിയുടെ സേവനത്തിന് നവവിധ ഭക്തിയിൽ രണ്ട് പ്രധാന ഘടകങ്ങളല്ലെ. ഒന്നാമത്തെയും രണ്ടാമത്തെ ശ്രവണം, കീർത്തനം. ഭഗവാനെ പറ്റി കേൾക്കുക, ഭഗവാനെ കുറിച്ച് കീർത്തിക്കുക. ഇത് വൈകുണ്ഠ ലോകത്തിൽ വളരെ പ്രബലങ്ങളാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ വൈകുണ്ഠ ലോകങ്ങളിൽ അല്ലെങ്കിൽ ഭഗവത് ധാമത്തിൽ പോയി കഴിഞ്ഞാല് നമുക്ക് ഇപ്പൊ ചെയ്യുന്ന പോലെ ഓഫീസിൽ പോവോ ജോലിക്ക് പോവോ ഒന്നും വേണ്ട അല്ലെ. ഇവിടെ പോയിട്ട് എന്തേ വേണ്ടു? ഭഗവാന്റെ മഹിമകൾ കേൾക്കുക, ഭഗവാന്റെ മഹിമകൾ പാടുക എന്നുള്ളത്. ഇവിടെ 19ാമത്തെ ശ്ലോകത്തിലും അവിടെയുള്ള ചെടികളെ കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത്, പുഷ്പങ്ങളെ കുറിച്ചിട്ടൊക്കെ. മന്ദാരം, കുന്തളം, കുരബകം, ഉൽപ്പലം, ചമ്പകം, അരളി, പുന്നാകം,
സർപ്പഗന്ധി, ബകുളം, താമര, പാരിജാതം എന്നീ പൂച്ചെടികളെല്ലാം പൂർണ്ണ അതീന്ദ്രിയ സുഗന്ധികളാണെങ്കിലും അവയെല്ലാം തുളസി അനുഷ്ഠിക്കുന്ന തപസ്സിനെ പറ്റി അവബോധമുള്ളവയാണ്. എന്തുകൊണ്ടെന്നാൽ തുളസീദളങ്ങളാൽ സ്വയം ഹാരമണിയുന്ന ഭഗവാൻ തുളസിക്ക് പ്രത്യേക മുൻഗണന. അപ്പൊ ഇത്രയും മനോഹരമായിട്ടുള്ള പൂക്കളൊക്കെ ഉണ്ട് അല്ലെ, ഇത്രയും സുഗന്ധമുള്ള പൂക്കളൊക്കെ ഉണ്ട്. പാരിജാതം അല്ലെ, ദേവലോകത്തിൽ നിന്ന് തന്നെ ഭഗവാൻ കൊണ്ടുവന്നിട്ടുള്ളതാണ് പാരിജാതം അല്ലെ. ഇത്രയും മനോഹരമായിട്ടുള്ള സുഗന്ധമൊക്കെ. അങ്ങനെ എല്ലാ പൂക്കളും തന്നെ, ഇത്രയൊക്കെ പൂക്കൾ ഉണ്ടെങ്കിലും പൂച്ചെടികൾ ഉണ്ടെങ്കിലും അവരെല്ലാം തുളസി മഹാറാണിയെ ബഹുമാനിക്കുന്നു. തുളസി എന്താണ്? ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ്. മറ്റുള്ള മാലകളൊക്കെ ഇടും അല്ലെ, ഭഗവാൻ മറ്റുള്ള മാലകളൊക്കെ കൊണ്ടുള്ള മാലകളും അണിയും, പൂക്കൾ കൊണ്ട്, മറ്റുള്ള പൂക്കൾ കൊണ്ട്, ഈ പറഞ്ഞിട്ടുള്ള ചെടികളിൽ നിന്നുള്ള പൂക്കൾ കൊണ്ടുള്ള മാലകളൊക്കെ അണിയും. എങ്കിലും അതിനേക്കാളൊക്കെ ഉപരി പ്രാധാന്യം തുളസി മഹാറാണിക്കാണ്, തുളസി ദേവിക്കാണ്. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാം തുളസിയുടെ മഹത്വത്തെ കുറിച്ച് അറിയാം. ഇവിടെ പറയുന്നു, തുളസി ദളങ്ങളാൽ സ്വയം ഹാരമണിയുന്ന ഭഗവാൻ തുളസിക്ക് പ്രത്യേക മുൻഗണന കൊടുക്കും. ഭഗവാന്റെ പ്രിയ ഭക്തയാണ് തുളസി മഹാറാണി അല്ലെ, അത്രയും പ്രിയപ്പെട്ടതാണ് ഭഗവാൻ. വൃന്ദാവനത്തിലെയും ഭഗവാൻ ആ രാസലീലയിലെയും ഗോപികമാരുടെ അടുത്ത് നിന്നും പോവുകയുണ്ടായി. അവരെല്ലാവരും ഭഗവാനെ തെരഞ്ഞു നടക്കുകയുണ്ടായി. ഓരോരോ ആൾക്കാരോടും ചോദിക്കുന്നു, മരങ്ങളോടും പക്ഷികളോടും മൃഗങ്ങളോടും എല്ലാവരോടും, ഞങ്ങളുടെ കൃഷ്ണനെ കണ്ടോ, ശ്യാമസുന്ദരനെ കണ്ടോ എന്ന് ചോദിക്കുന്നു. ആരും പറഞ്ഞില്ല. അവസാനം ഗോപികമാര് തുളസി മഹാറാണിയുടെ അടുത്ത് പോയി. തുളസി മഹാറാണിയോട് പറയുന്നു, നമ്മൾ ശ്രീമദ് ഭാഗവതത്തിൽ പഠിക്കും. തുളസി മഹാറാണിയെ അഭിസംബോധന ചെയ്യുന്നു, കച്ചി തുളസി കല്യാണി ഗോവിന്ദ ചരണപ്രിയേ എന്ന്. ഗോവിന്ദന്റെ ചരണത്തിൽ എപ്പോഴുമുള്ളവൾ, നീ കണ്ടോ ഞങ്ങളുടെ നാഥനെ എന്ന്. നീ ഒരു സ്ത്രീയാണ്, നിനക്കറിയാം ഒരു സ്ത്രീകളുടെ ദുഃഖം. അതുകൊണ്ട് നീ എങ്കിലും പറയൂ, ഞങ്ങളുടെ കൃഷ്ണൻ എവിടെ, ശ്യാമസുന്ദരൻ എവിടെ, നീ കണ്ടോ എന്ന്. മറ്റുള്ള ആരോടും ചോദിച്ചിട്ടും അവർക്കൊന്നും അറിയില്ല എന്ന് പറയുന്നു. എന്നാൽ നീ ഗോവിന്ദ ചരണപ്രിയ, നീ ഗോവിന്ദന്റെ ചരണത്തിൽ എപ്പോഴും ഉള്ളവരാണ് അല്ലെ. ഭഗവാന്റെ പാദത്തിൽ എപ്പോഴും ഉണ്ട് തുളസി. മറ്റുള്ളവർക്കൊക്കെ, ഗോപികമാർക്കൊക്കെ ഭഗവാനെ രാത്രികളിൽ മാത്രമേ കിട്ടൂ. അതുപോലെ ഗോപന്മാർക്ക് പകൽ സമയങ്ങളിൽ മാത്രമേ ഭഗവാന്റെ കൂടെ കളിക്കാനൊക്കെ പറ്റും അല്ലെ. അപ്പോ എന്നാൽ തുളസിക്ക് എപ്പോഴും ഭഗവാന്റെ പാദത്തിൽ എപ്പോഴും സ്ഥാനമുണ്ട് അല്ലെ. അതുകൊണ്ട് തന്നെ പറയുന്നു, നിനക്കറിയാം നമ്മുടെ ശ്യാമസുന്ദരൻ എവിടെയാ പോയിട്ടുള്ളത്, നീ എങ്കിലും പറഞ്ഞു തരുന്നു. അപ്പൊ ആ ഏറ്റവും ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ടതാണ് വൃന്ദാവനത്തിലെ ഗോപികമാർ അല്ലെ. അവരാണ് ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തർ അല്ലെ. ഒന്നാമത് മാധുര്യരസത്തിലുള്ള ഭക്തൻ. അവര് പോലും ചോദിക്കുന്നു തുളസി മഹാറാണിയോട്, നീയാണ് ഗോവിന്ദന് ഏറ്റവും പ്രിയപ്പെട്ടത്, ശ്യാമസുന്ദരന് ഏറ്റവും പ്രിയപ്പെട്ടത്. അതുകൊണ്ട് നീയെങ്കിലും പറയൂ, എവിടെയാണ് നമ്മുടെ ശ്യാമസുന്ദരൻ. നോക്കണം, അത്രയും പ്രധാനപ്പെട്ടതാണ് തുളസി മഹാറാണി അല്ലെ. വൃന്ദാവനം, വൃന്ദ എന്ന് പറഞ്ഞാൽ തുളസി മഹാറാണി, തുളസിയുടെ വനം. ഇപ്പൊ വൃന്ദാവനത്തിലെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് തുളസി മഹാറാണി. രാധാകൃഷ്ണന്മാരെ എവിടെ ലീലകൾ ചെയ്യണം, ഇതൊക്കെ തീരുമാനിക്കുന്നത്, ഏത് നികുഞ്ചത്തിൽ പോകണം, ഏത് പുഷ്പങ്ങൾ കൊണ്ടുള്ള മാലകൾ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ, എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ആരാണ്? തുളസി മഹാറാണി. വൃന്ദാവനത്തിൽ പോയിട്ടുള്ളവർ കണ്ടിട്ടുണ്ടാവും, അവിടെ വൃന്ദാകുണ്ടിൽ തുളസി മഹാറാണിക്കായിട്ട് ഒരു ക്ഷേത്രം തന്നെയുണ്ട്. കയ്യിൽ തത്തയൊക്കെ പിടിച്ചിട്ട് നിൽക്കുന്ന ആ തുളസി മഹാറാണിയുടെ മനോഹരമായിട്ടുള്ള രൂപം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഭഗവാന് അത്രയും പ്രിയപ്പെട്ടതാണ് തുളസി മഹാറാണി. തുളസി മഹാറാണിക്ക് ആരൊക്കെ സേവനങ്ങൾ ചെയ്യുന്നോ അവരെ തുളസി മഹാറാണി ഭഗവാന്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. അവർക്ക് ഭഗവത് കാരുണ്യം തീർച്ചയായിട്ടും ലഭിക്കും അല്ലെ. നമ്മൾ തുളസി
മഹാറാണിയുടെ കീർത്തനങ്ങളൊക്കെ പാടുമ്പോൾ അതിൽ പറയും അല്ലെ, രാധാകൃഷ്ണന്റെ സേവനങ്ങൾ ചെയ്യുവാനായിട്ട് എന്നെ അനുവദിക്കണം എന്ന് പറയും തുളസി മഹാറാണി. അതാണ് എൻ്റെ ആഗ്രഹങ്ങൾ എന്നത്. അപ്പോ എന്ത് കാര്യങ്ങൾ നടക്കണ്ടെങ്കിലും അത് തീരുമാനിക്കുന്ന ആരാണ്? തുളസി മഹാറാണി വൃന്ദാവനത്തിൽ അല്ലെ. തുളസി മഹാറാണിക്ക് ആയിരക്കണക്കിന് തത്തകളുണ്ട്. ഇപ്പോ ഇത് കെട്ടുകഥയാന്ന് വിചാരിക്കണ്ട. അവിടെ പോയാൽ വൃന്ദാകുണ്ടിൽ പോയി കഴിഞ്ഞാൽ ഓരോ മരങ്ങളിലും 100 കണക്കിന് ചെറിയ ചെറിയ പൊത്തുകളുണ്ട്. അതിലൊക്കെ 2, 3, 4 ഒക്കെ തത്തകൾ അതിൻ്റെ ഉള്ളിൽ കഴിയുന്നുണ്ടാവും. അതിൽ നിന്നും ഓരോരോ മരങ്ങളുടെ ഉള്ളിലും അത് പൊത്തുകൾ അതിൽ നിന്നും എല്ലാം പുറത്തു വരുന്നതായിട്ട് കാണാൻ പറ്റുന്നു. അവിടെ നിറയെ വൃന്ദാകുണ്ടിൽ മുഴുവനായിട്ടും തത്തകൾ തന്നെ. ആരുടേതാണ്? വൃന്ദാദേവിയുടെ തത്തകളാണെന്ന് പറഞ്ഞു. ആ തത്തകളാണ് പോയി നോക്കിയിട്ട് വരുന്നത് എവിടെയാണ് ഇന്ന് രാധാകൃഷ്ണന്മാരുടെ ലീലകൾ നടക്കുവാനായിട്ട് അനുയോജ്യമായിട്ടുള്ള സ്ഥലം. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പോയി നോക്കി വന്നിട്ട് അറിയിക്കുന്നത് വൃന്ദാദേവിയാണ്. വൃന്ദാദേവിയാണ് ഭഗവാനോട് പറഞ്ഞത്. അപ്പൊ അതിലൊരു തത്ത കുറച്ച് ഓവർ സ്മാർട്ടായി. എന്താ ചെയ്തത്? എല്ലാ കാര്യങ്ങളും പോയി നോക്കിയിട്ട് നേരിട്ട് രാധാറാണിയുടെ അടുത്ത് പോയിട്ട് പറയും. ഇപ്പൊ വൃന്ദാദേവിയെക്കാളും മറികടന്നിട്ട് പോവുകയുണ്ട്. അതുകൊണ്ടാണ് ആ തത്ത ഭൂമിയിലേക്ക് വന്നത് എന്ന് പറയും. ശുഗ എന്ന തത്ത അല്ലെ ഭൂമിയിൽ. അത് മാത്രമല്ല വേറെ അതിന്റെ പിന്നിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ശുഗ എന്ന തത്തയോട് ഭഗവാൻ പറയുന്നു, നീ ശ്രീമദ് ഭാഗവതം പഠിച്ച് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം. നമുക്കറിയാം ശ്രീമദ് ഭാഗവതം അത് കേൾക്കാനായിട്ടാണ് ശിവനും പാർവതിയും അല്ലെ. ശിവൻ പാർവതിക്ക് ശ്രീമദ് ഭാഗവതം വായിച്ചു കൊടുക്കുന്ന അവസരത്തിൽ ശുഗ എന്ന തത്ത അവിടെ പോവുകയും അല്ലെ എല്ലാം മൂളി മൂളി കേട്ടിട്ട് പാർവതിയാണെന്ന് കരുതിയും ഭാഗവതം മുഴുവനായിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു അല്ലെ. ഭാഗവതത്തിന്റെ മഹിമയും പറഞ്ഞു കൊടുത്തു. ഇതാര് കേൾക്കുന്നോ അവർക്കൊരിക്കലും മരണമില്ല. അപ്പോ അവർ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകുമെന്നുള്ള കാര്യം അല്ലെ. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പാർവതി ഉറക്കമുണർന്നത് അല്ലെ. എന്തായി? രുക്മിണിയും കൃഷ്ണനും തമ്മിലുള്ള ആ സംവാദമൊക്കെ എവിടെയായി? ആ ഭാഗങ്ങളൊക്കെ ഞാൻ കേട്ടില്ലല്ലോ, വായിച്ചു എന്ന് ചോദിച്ചു. അപ്പോഴാണ് ശിവന് മനസ്സിലായത് തന്നെ ആരോ കബളിപ്പിച്ചു അല്ലെ. ശുഗ എന്ന തത്ത എല്ലാം മൂളി മൂളി കേട്ടു എന്ന് പറഞ്ഞു അല്ലെ. അവസാനം ശിവൻ ത്രിശൂലവും എടുത്തിട്ട് തത്തയുടെ പിന്നാലെ ഓടുകയുണ്ട്. ശുഗ തത്തയുടെ പിന്നാലെ ഓടുകയുണ്ട്. അപ്പോഴാണ് അവിടെ വ്യാസദേവൻ വാട്ടികക്ക് ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുത്തു. വാട്ടിക എന്നാൽ പാർവതിയെ പോലെ ഉറങ്ങിയില്ല. വാട്ടിക ഭഗവാന്റെ ഓരോ ലീലകളും കേട്ടിട്ട് വായ പൊളിച്ചിട്ട് എന്ന് വായ പൊളിച്ചുകൊണ്ട് കേൾക്കുകയായി. ആ അവസരത്തിൽ ശുഗ എന്ന തത്ത വാട്ടികയുടെ വായ്ക്കുള്ളിലേക്ക് കയറിപ്പോയി. ശിവനോട് ചോദിച്ചു, എന്താണ് കാര്യം? എന്തിനാണ് ഈ ഒരു പാവം തത്തയെ കൊല്ലാനായിട്ട് വരുന്നത്? ഇത് ശ്രീമദ് ഭാഗവതം അങ്ങനെ എല്ലാവരും കേൾക്കരുത് എന്നല്ലേ? അപ്പോ ഈ തത്ത കേട്ടു എന്ന്, അതുകൊണ്ട് ഇതിനെ വെറുതെ വിട്ടുകൂടാൻ എന്നെ കബളിപ്പിക്കുകയും ചെയ്തു. ഞാൻ പാർവതിക്ക് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ കേട്ടുകൊണ്ട് ഇതെന്നെ കബളിപ്പിക്കുകയുണ്ടായെന്ന്. വ്യാസദേവൻ ചോദിച്ചു, ശ്രീമദ് ഭാഗവതത്തിന്റെ മഹാത്മ്യം എന്താണ്? നിങ്ങൾ വായിച്ചില്ലേ അത്? അതെ, അങ്ങനെ ശ്രീമദ് ഭാഗവതം കേൾക്കുന്ന ഒരാൾക്ക് ഒരിക്കലും മരണമില്ല. അവർ തിരിച്ച് ഭഗവത് സാമ്രാജ്യത്തിലേക്ക്. എന്നാൽ പിന്നെ നീ എന്തിനാണ് കൊല്ലാനായിട്ട് ത്രിശൂലം എടുത്തിട്ട് വരുന്നത് എന്ന് ചോദിക്കുന്നു. അങ്ങനെ ശിവൻ തിരിച്ചു പോവുകയുണ്ടായി അല്ലെ. ആ ശുഗ എന്ന തത്ത പിന്നീട് 16 വർഷങ്ങൾക്ക് ശേഷം വാട്ടികയിൽ നിന്നും ശുഗദേവ ഗോസ്വാമിയായിട്ട് വരികയുണ്ടായി അല്ലെ. അങ്ങനെയുള്ള ശുഗദേവ ഗോസ്വാമി പരീക്ഷിത്ത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തിട്ടുള്ള ശ്രീമദ് ഭാഗവതം അല്ലെ, അതാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇതിന് വേറൊരു ഉദ്ദേശമുണ്ട്. അങ്ങനെ ശാപം കിട്ടിയിട്ട് അങ്ങനെ ഓവർ സ്മാർട്ട് ആയതുകൊണ്ട് ശപിച്ചെന്ന് മാത്രമല്ല, ഭഗവാൻ പറയുകയുണ്ടായി ശ്രീമദ് ഭാഗവതം നീ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം. അപ്പോ
അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നു തുളസി മഹാറാണി അല്ലെ, തുളസിയുടെ പറഞ്ഞിട്ട് നമ്മൾ അങ്ങ് എത്തിപ്പോയി. വൃന്ദാകുണ്ടിലൊക്കെ പറഞ്ഞിട്ട് അല്ലെ, വൃന്ദാദേവിക്ക് അങ്ങനെ ആയിരക്കണക്കിന് തത്തകളുണ്ട്. ഇതൊക്കെ രാവിലെ പോയിട്ട് ഓരോരോ ലീലകൾ നടത്തേണ്ട സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ച് വന്നിട്ട് വൃന്ദാദേവിയുടെ പറയും. വൃന്ദാദേവി അവിടുന്ന് തീരുമാനിക്കും ഓരോരോ സ്ഥലങ്ങളിൽ ലീലകൾ നടക്കേണ്ടതായിട്ടുള്ള. അതുപോലെ തന്നെ പൗർണമാസി ദേവി അവരും ഭഗവാൻ ഇങ്ങനെ ലീലകൾ ചെയ്യേണ്ട സ്ഥലങ്ങളൊക്കെ തീരുമാനിക്കും. അപ്പോ ഈ തുളസി മഹാറാണിക്ക് അത്രയും പ്രാധാന്യമുണ്ടെന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. ഭഗവാന്റെ പ്രിയ ഭക്തരായിട്ടുള്ള ഗോപികമാർ പോലും പ്രണമിക്കുന്നു, അവരെ വന്ദിക്കുന്നു, അവരോട് ഭഗവാനെ കുറിച്ച് അന്വേഷിക്കും. തുളസി അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഭഗവാന്റെ പാദത്തിൽ തുളസി അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ തുളസി മഞ്ജരി പ്രത്യേകിച്ചും ഏകാദശി ദിവസം അത് അത്രയും ആയിരക്കണക്കിന് മടങ്ങ് ഫലം ലഭിക്കും. തുളസി മഞ്ജരി, തുളസി ചന്ദനം പുരട്ടിയിട്ട് ഭഗവാന്റെ പാദത്തിൽ തുളസി അർപ്പിക്കുക. അതുപോലെ തന്നെ തുളസി മഞ്ജരി ഭഗവാന്റെ പാദത്തിൽ. അപ്പോൾ ഏകാദശി ദിവസം പറിക്കരുത്, തലേ ദിവസം തന്നെ പറിച്ചു വെച്ചിട്ട് ഭഗവാന്റെ പാദത്തിൽ അർപ്പിക്കുക ഏകാദശി. അപ്പൊ അങ്ങനെ തുളസി മഹാറാണിക്ക് സേവനങ്ങൾ ചെയ്യുന്നവരെ അല്ലെ, തുളസിക്ക് വെള്ളം ഒഴിക്കും, അതിനെ പരിപാലിക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് ഭഗവത് കാരുണ്യം വേഗത്തിൽ കിട്ടുമെന്ന് പറയുന്നു. തുളസി മഹാറാണി ഭഗവാനോട് പറയും, ഇത് എനിക്ക് സേവനങ്ങൾ ചെയ്യുന്ന എന്റെ ഭക്തനാണ് അല്ലെ. ഭഗവാൻ നേരത്തെ പറഞ്ഞു, എന്റെ ഭക്തൻ എന്ന് പറയുന്നതിലും എനിക്കിഷ്ടം എന്റെ ഭക്തന്റെ ഭക്തനെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം അല്ലെ. അപ്പൊ തുളസി മഹാറാണി ആരാണ്? ഭഗവാന്റെ പരിശുദ്ധ ഭക്തിയാണ്. ആ ഭക്തിക്ക് സേവനം ചെയ്യുന്നവര് ഭഗവാന് പ്രിയപ്പെട്ടതാണ്. ഇവിടെ പ്രഭുപാദർ പറഞ്ഞു, തുളസി ദളങ്ങളുടെ പ്രാധാന്യം ഇവിടെ വളരെ വ്യക്തമായി സൂചിപ്പിച്ചിരിക്കുന്നു. തുളസി ചെടികൾക്കും തുളസി ദളങ്ങൾക്കും ഭക്തിയുടെ സേവനത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. തുളസി ചെടിക്ക് ദിനവും വെള്ളം നനയ്ക്കുവാനും ഭഗവത് ആരാധനയ്ക്കായി തുളസി ദളങ്ങൾ ശേഖരിക്കുവാനും ഭക്തന്മാർ ശുപാർശ ചെയ്യപ്പെട്ടു. ഒരിക്കൽ നാസ്തികനായ ഒരു സ്വാമി അഭിപ്രായപ്പെട്ടു, തുളസി ചെടിക്ക് വെള്ളം ഒഴിച്ചിട്ട് എന്ത് പ്രയോജനം? കത്തിരി ചെടിക്ക് വെള്ളം ഒഴിച്ചാൽ കുറെ കത്തിരിയെങ്കിലും കിട്ടും, തുളസിക്ക് നനച്ചിട്ട് എന്ത് കിട്ടാൻ എന്നുള്ളത്. ചില പ്രഭുപാദർ പറയുന്നു, കൃഷ്ണാബോധം പരിചയമില്ലാത്ത ഇത്തരം വിഡ്ഢികൾ ചിലപ്പോൾ അവരുടെ അറിവ് കൊണ്ട് ജനങ്ങളുടെ ബോധത്തെ താറുമാറാക്കും. ഇങ്ങനെയുള്ള വിഡ്ഢികളായിട്ടുള്ള ആൾക്കാരുമുണ്ട് തുളസി മഹാറാണിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അറിയാത്തത് അല്ലെ. ഇപ്പൊ പല വീടുകളിലൊക്കെ കാണാം, ഇവിടെയൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ. ഇവിടെ വൈകുണ്ഠത്തിൽ മറ്റുള്ള പൂക്കൾ ഉണ്ടാവുന്ന ചെടികളൊക്കെ അല്ലെ, സുഗന്ധമുള്ള പുഷ്പങ്ങൾ ഉണ്ടാകുന്ന ചെടികൾ വരെ തുളസി മഹാറാണിയെ ബഹുമാനിക്കുന്നു, തുളസി മഹാറാണിക്ക് പ്രാധാന്യം കൊടുക്കുന്നു എന്ന് പറയും. അത് ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടു അല്ലെ. ഇതിനടുത്തൊക്കെ ഞാൻ ചില വീടുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. ഉള്ള എല്ലാ ചെടികളും വീട്ടിന്റെ മതിലിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. കാട്ടുചെടികളായിക്കോട്ടെ മറ്റുള്ളതായിക്കോട്ടെ എല്ലാം പൂക്കൾ ഉണ്ടാവുന്നതും എല്ലാം. തുളസിയെ എന്നാല് മതിലിന്റെ പുറത്തൊക്കെ ആയിട്ട് കാണും, റോഡിലൊക്കെ. അവർക്ക് അതിന്റെ പ്രാധാന്യം അറിയില്ല അല്ലേ. തുളസി അത്രയും ഭഗവാന് പ്രിയപ്പെട്ടതാണ്. ഇപ്പൊ പ്രഭുപാദർ പറഞ്ഞിങ്ങനെ ബുദ്ധിയില്ലാത്ത വിഡ്ഢികളായിട്ടുള്ളവരാണ് തുളസിക്ക് വെള്ളം ഒഴിക്കുന്ന സമയത്ത് വേറെ എന്തെങ്കിലും ചെടികൾക്ക് അല്ലെ, ഇങ്ങനെയുള്ള കക്കിരി പോലുള്ള അങ്ങനെയുള്ള മറ്റുള്ള പച്ചക്കറിക്കും അതിനൊക്കെ വെള്ളം ഒഴിച്ചാല് കുറെ ഫലങ്ങൾ ലഭിക്കുമെന്ന് പറയും അല്ലെ. എല്ലാറ്റിനും ഫലം നൽകുന്നതും പുഷ്പങ്ങൾ പുഷ്പിക്കുന്നതും എല്ലാം ഭഗവാന്റെ ശക്തി അതൊന്നുകൊണ്ട് മാത്രമാണ് അല്ലെ. അപ്പൊ അങ്ങനെ ഉള്ള വിഡ്ഢികൾക്ക് ഇതൊന്നും അറിഞ്ഞുകൂടാ എന്ന്. ആധ്യാത്മിക ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവിടുത്തെ ഭക്തന്മാർക്ക് അന്യോന്യം അസൂയ ഇല്ലെന്നുള്ളതാണ്. തുളസിയുടെ മഹാത്മ്യത്തിൽ അവബോധമുള്ള പുഷ്പങ്ങളുടെ കാര്യത്തിൽ പോലും ഇത് ശരിയാണ്. ഇവിടെ എല്ലാവർക്കും അന്യോന്യം അസൂയുള്ളവരാണെന്നാണ് അതിന്റെ അർത്ഥം അല്ലെ. പ്രഭുപാദർ ഇവിടെ പറയുന്നു, എന്നാൽ ആധ്യാത്മിക ലോകത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവിടെ ഭക്തന്മാർക്ക് അന്യോന്യം അസൂയയില്ല എന്നുള്ളത്. അസൂയയും കുശുമ്പും വൈരാഗ്യവും മറ്റുള്ളതൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇവിടേക്ക് വന്നിട്ടുള്ളത് അല്ലെ. ഭഗവാനോട് പോലും അസൂയ ഉണ്ടായി, ഭഗവാനില്ലാതെ സ്വതന്ത്രമായിട്ട് സന്തോഷിക്കുവാനൊക്കെ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ എത്തിയത് അല്ലെ. എന്നിട്ട് ഇവിടുന്ന് എങ്ങനെ വേഗം തിരിച്ചു പോവാ എന്നല്ല പലരും ചിന്തിക്കുക. എങ്ങനെ മറ്റുള്ളവരെ അല്ലെ അവരെക്കാളും കഴിവുണ്ടാകണം, അങ്ങനെ അസൂയ, മറ്റുള്ളവരുടെ കഴിവുകൾ അസൂയ, അങ്ങനെയൊക്കെ ആയിട്ടാണ് കാര്യങ്ങൾ അല്ലെ. അതുകൊണ്ടാണ് ഇവിടെ പ്രഭുപാദർ പറയുന്നത്, എന്നാൽ ആധ്യാത്മിക ലോകത്തിൽ ആർക്കും അസൂയയില്ല, ചെടികൾക്ക് പോലും അസൂയയില്ല എന്ന് പറയും.
ഇതാണ് മറ്റുള്ള പുഷ്പങ്ങളൊക്കെ അല്ലെ. പാരിജാതവും ഭഗവാന് പ്രിയപ്പെട്ട തന്നെ. ഭഗവാന്റെ അല്ലെ സത്യഭാമയ്ക്ക് വേണ്ടിയിട്ടാണ് പാരിജാതം ഭഗവാൻ ഇന്ദ്രന്റെ അടുത്ത് പോയിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുള്ളത് അല്ലെ. അപ്പോ അങ്ങനെ പാരിജാതവും എല്ലാം പ്രിയപ്പെട്ടത്. എന്നാൽ പാരിജാതം പറയണ ഞാനാണ് പ്രധാനപ്പെട്ടത് അല്ലെ, തുളസിയേക്കാളും ഇല്ല. അവർക്കൊക്കെ അറിയാം ഭഗവാന് പ്രിയപ്പെട്ടത് തുളസിയാണ്. അതുകൊണ്ട് അവർക്ക് തുളസി മഹാറാണിയോട് അസൂയയില്ല. അവരെ അങ്ങനെ വൈകുണ്ഠത്തില് ആർക്കും തന്നെ അസൂയയില്ല എന്ന്, ചെടികൾക്ക് പോലും അസൂയയില്ല എന്ന് നേരത്തെ പറഞ്ഞു അല്ലെ. പക്ഷികളൊക്കെ, കുയിലുകളും മയിലുകളും എല്ലാം അല്ലെ, കുയിലുകളൊക്കെ മനോഹരമായിട്ട് പാടും. ആ കുയിലുകൾ പോലും തേനീച്ചയുടെ ആ മധുരമായിട്ടുള്ള ശബ്ദം ഭഗവാന്റെ മഹത്വങ്ങൾ പാടുമ്പോൾ അവരൊക്കെ നിശബ്ദമായിട്ട് നിന്നു എന്ന് പറയും. പുഷ്പങ്ങൾക്കും പക്ഷികൾക്കും പോലും ഭഗവാന് വേണ്ടിയുള്ള സേവനത്തെ പറ്റി അവബോധമുള്ള ആ വൈകുണ്ഠ ലോകത്തിൽ 4 കുമാരന്മാരും പ്രവേശിച്ചു. അപ്പൊ ഇവിടെ 4 കുമാരന്മാർ അല്ലെ, ബ്രഹ്മാവിന്റെ പുത്രന്മാരായിട്ടുള്ള മാനസപുത്രന്മാരായിട്ടുള്ള 4 കുമാരന്മാര് വൈകുണ്ഠത്തിലേക്ക് എത്തുന്നതാണ് ഇവിടെ പറയുന്നത്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. എല്ലാവർക്കും നന്ദി. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദയ്ക്ക് ജയ്. ശ്രീ പ്രഭുപാദിക്ക് ജയ്. ഗുരുമഹാരാജ് ജയ്. നിതായ ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. പിന്നടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയർത്താം.